കാൽതൊടിയിൽ പിറന്ന് മറന്നു പോവാൻ ടിക്കറ്റ് തേടുകില്ലാത്ത 106 ഹെജ്ജങ്ങളെ തേടി തിരിഞ്ഞു നോക്കോർക്ക ബെർത്തേക്ക്. കാൽതൊടിയിൽ പിറന്ന് മറിഞ്ഞു പോവാൻ ടിക്കറ്റ് തേടുകില്ലാത്ത 106 ഹെജ്ജങ്ങളെ തേടി തിരിഞ്ഞു നോക്കോർക്ക ബെർത്തേക്ക്. ശൂന്യത്തിൽ അലിഞ്ഞി സോയിലെടുക്കറ് നണ്ട പോലെ, ശൂന്യത്തിൽ അലിഞ്ഞി സോയിലെടുക്കറ് നണ്ട പോലെ. ಚಿಮ್ಮೆರ ಕಾಣಗು ಕಣ್ಣಾಟಿರೆ ಅಗತ್ಯ ಎಂದಿಗೆ, ಚಿಮ್ಮೆರ ಕಾಣಗು ಕಣ್ಣಾಟಿರೆ ಅಗತ್ಯ ಎಂದಿಗೆ. ಕರ್ಕರ್ಪೆ ನೇರಾಯ ಸತ್ಯ ಕಾತಿರೆ ಮುರ್ಚಿ ಬೋನು ಎಂಚೆಂಗೆಂದೆ ಗುರಿ ಎತ್ತಿಬಿಡು. ಕಾತಿರೆ ಮುರ್ಚಿ ಬೋನು ಎಂಚೆಂಗೆಂದೆ ಗುರಿ ಎತ್ತಿಬಿಡು. ನಾನು കൽപ്പനരോ തലത്തില് കൊട്ടാര കെട്ടിയ പോലെ, നാന് കൽപ്പനരോ തലത്തില് കൊട്ടാര കെട്ടിയ പോലെ. ബിർഞ്ഞിത്ത് ബിത്തിങ്ങ കൊഞ്ഞ് തിന്നുകെന്റെ നാമൂസു, ബിർഞ്ഞിത്ത് ബിത്തിങ്ങ കൊഞ്ഞ് തിന്നുകെന്റെ നാമൂസു. ഒടിഞ്ഞിപ്പോന്റെ മുന്നലു ഭൂമി തെത്ത് ബൽത്തിയങ്ങ ഒന്നൊന്നായിട്ട് ഭർത്താവാറ് ഗൂಡು ಸೇರೋಗು. തെത്ത് ബൽത്തിയങ്ങ ഒന്നൊന്നായിട്ട് ഭർത്താവാറ് ಗೂಡು ಸೇರೋಗು. ഉൽഗുൽഗമേ പുഞ്ചിരിച്ചോണ്ടു ബോബനട്ടെ മരത്തെ പോലെ, ഉൽഗുൽഗമേ പുഞ്ചിരിച്ചോണ്ടു ബോബനട്ടെ മരത്തെ പോലെ. ഇത് യന്ത്രം ഉണ്ടല്ലോ, പലയൊരു യന്ത്രം കേട്ട് ഏതോ ഒരു കന്നഡ ഇതിൽ ಬಂದಿದೆ ഒരു ബുക്കിಲು, ಅದ್ರ ಟ್ಯೂನ್ ಇದು ರಾಗ. നേരെ ബാണി നേരെ പോണി നേര ആയിരു തിരിഞ്ഞുക, വയസ്സ് പൂർത്തി വാറ് നടന്നിങ്ങ് ഭംഗ നാലുക അറിഞ്ഞുക. നേരെ ബാണി നേരെ പോണി നേര ആയിരു തിരിഞ്ഞുക, വയസ്സ് പൂർത്തി വാറ് നടന്നിങ്ങ് ഭംഗ നാലുക അറിഞ്ഞുക. ബോബനട്ടൊരു മർത്തകില്ലില് വഞ്ചാലാടിര നെനച്ചിക, നിന്റെ കുഞ്ഞി പൈതലുകിന് നട്ടു ബൽത്തൊന്നു തോർത്തുക. നേരെ ബാണി നേരെ പോണി ഞാര ആയിരു തിരിഞ്ഞുക. ഒറ്റ ചരട്ടിരു കാല അല്ലിത് ഡിജിറ്റലായിരു നോക്കിക. വാച്ചിരൊട്ടുകു ഓടിപ്പോവണു ഗാടി കാത്ത് നിണ്ടുക. ആറ് കൽത്തുല് ബന്ധു കഞ്ഞിക്ക് ബട്ടന് കാട്ടുരയെന്തുക. നീച്ചു കാസെ ഒലിയുക ബല ഇപ്പ ആസന വീടുക. നാനും ഒലിയണു നീനും ഒലിയണു തിരിച്ച പാടും ഒലിയണു. ഒലിയനെങ്കി ഭൂമി ഒലിയണു ഒലിക്കുകാറ്റി നയിക്കുക. നാനും ഒലിയണു നീനും ഒലിയണു തിരിച്ച പാടും ഒലിയണു. ഒലിയനെങ്കി ഭൂമി ഒലിയണു ഒലിക്കുകാറ്റി നയിക്കുക.